ingin marah Jino. Dia. Poli. Dia kandha de. Vidichu mane. Oru kootanadukaran ingine irikkinanu. Appozhanu pettanna oru guest vannekana. Appradirshithamayittu oru guest vannekana. Nammada veettilaneyil kariy onnum illa. Appa kootanadukaran endu cheyyum? Enna cheyyum? Endu cheyyum? Enna cheyyum nee? Aa adana nammal innu nokkam madu. Nammada irikana valayaneyil kirim poi. Appa adana nammal innu parikshikkan madu. Njan can ke proprietor Manoharan. Njan Jinu avalo. Apa elarkan kian kedek silek suaga apa cowok nama lain deh apa cowok nama lain ini dukum anda tuh kutan ada karena ini kudukum anda tuh kutan ada karena nama lo follow ji ada nama lo beribadi adi tuh beribadi berarti anda type beribadi yang nalar lah mereka ada anda type lah adi tuh panjangan nama lo nama lo ilu beribadi terus karena cowok beribadi nama lo ini nana ada nana ada tak ada bilat bu ini adalah ini nak korek korek cowok beribadi nama lo beribadi turun ada mie ini lagi nana ada sih ini apa ada sih cowok mie mana ini tuh Kita lagi nunggu pedisi. Enak, kita korek sih soalnya mele ini kan? Aici aici dah itu kondo. Aha, kondo kondo. Ini mina itu berapa? Sorry, candi apa dia? Cora nama lo biar enak aja dulu kalau nggak ada apa guest tipe apa nih aku? Lila. Nyamir, ini nanti cora. Cora berarti aman deh beti terku. Ah, oh ya. Mumpet dia, aman aja terus malah mumpet dia. Sadar nih di lila orang gini cora orang gini kanjeng gini kudu kerja mau lagi ngudi. Tapi kau harus orang lah cora orang gini minum berarti guest tipe apa nih agan itu chance sendiri. Yeah. Yeah. Ila water nih ayah lah deh. Ah, itu minum. Ni orang kalah ya tuh. Berarti orang yang mencuri itu macet orang baru. Dek kanda deh, ah itu mina gitu dah. Maksudnya bakat itu? Ini am bakat itu, bakat itu, bakat itu. Ini anda puwali perlu lale. Ini deh beri pu. Orang ini ada puwali perlu. Deh, ini deh beri anda puwali perlu. Dan amat ada ilat itu mina. Anjalu kanda nak nala banyak lama mina. Apa ini ada itu mina gitu orang. Kita ni sih. Panas ni dia mau apa? Hendu mina beri orang itu. Ada. Saya mau pasti kita mulai. Pedikiran mulut. Oh, ille. Tahu boleh minum tak ni? Minum apa lagi kita ni? Minum apa tu? Kita ni je. Tanya beri kita, tanya beri kita pun boleh. Pakai ni dulu. Ah, dia ada tu minat, ada tu minat. Pakai ni dulu. Gande. Kanda malah ni simple ni. Dah anak kuter nak tu, ada ni berita kanda. Baru dah ingat je liya. Corong itu buat minat beri dia. Janda betul ni. Muna tu ni. Apa ni? Aku baru ni. Pada pada ni, mana minat beri janda ni. Apa ni? Aku baru ni. Aku ni ceri corong itu tu. Kita mau go operai guna macam tu. Ni dia. Siapa nala peta peta ni? Dah adi pun jadi jodoh. Nala peta peta pun ni. Time delay. Kita asal berjamaah mereka bini boleh. Ini kimi ni kiri lada. Tanya buat cakap. Nah, sini. Sensor bersih anda tu. Ni beri kau na. Ini sensor bersih anda tu. Heh. Sensor. Ah. Ada berapa senda buah? Ni satu orang macam mana? Kau ni tidak mana? Kanda. Heh. Saya juga ada mungkin tu. Mungkin tu ialah nari tidak. Heh.
അജി ചേട്ടൻ അവിടെ മുങ്ങി കിടക്കുന്നുണ്ട്. ആഴത്തിലോട്ട് എല്ലും തോറുവേ മുഴുത്ത മീനുകളാ വരുന്നത്. അത് ചിലപ്പോ കൈ കയറിയില്ലേ. ആഴത്തിലോട്ട് വരുന്ന മുഴുത്ത മീൻ വരുന്നത് കൈ ഇങ്ങനെ പിടിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കത്തേ ഉള്ളു. ഇങ്ങനെ ഇന്നെ പിടിക്കും, എന്നിട്ട് ഇത് ഇങ്ങനെ അനക്കും. ഇതിനകത്തോട്ട് എങ്ങനെങ്കിലും ചാടിച്ചാ മതി. പുറത്തോട്ട് നല്ല വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട്. ചെറിയ ചോറ് തിന്നാലോ, വെറുതെ മീൻ കൊടുക്കണേന്ന് അറിയാൻ പാടില്ല. മുഴുത്തായതുണ്ടോ ഓരോന്ന്? ഇത്രയുടെ വലിപ്പം കുറവാണെങ്കിൽ 4-5 ഒക്കെ കിട്ടും. എന്നേക്കാൾ കൂടുതൽ ശ്വാസം ഉണ്ടല്ലോ. ആശാനോട് പറഞ്ഞ എന്റെ അറമ്പിക്ക് ചേട്ടാ, ഇത് ഞാൻ തപ്പിയെടുക്കുന്നു. ഇതിനെ കിട്ടിയാ ഇല്ലെന്ന്. എന്നാ വാ ഇറമ്പിക്ക് വാ. ഈ ജിനു ഫെബീക്കിക്ക് തേച്ചിട്ടുണ്ടെന്നാ തോന്നുന്നു സംഭവം. എന്തോ ട്രിക്ക് ഉണ്ട് ഫെബീക്കിക്ക് പോലത്തെ സാധനം ഉണ്ട് കയ്യിൽ. വലുതാ ഇൻസ്പിറേഷൻ ആവുമല്ലോ അല്ലേ ഇങ്ങനെ കാണിച്ച. എന്നിട്ടിടാ തീർന്ന ഇഷ്ടം പോലെ മീൻ വരണ്ടോ? പക്ഷെ ഞാൻ ഇച്ചിരി പിടിക്കാൻ ഇച്ചിരി തമാന്തിച്ചു പോണ സംശയം. ഇങ്ങനെ വാടാ ജീനു. ഇങ്ങനെയാണ് അപ്പൊ ആദ്യത്തെ ആശാ മീൻ പിടിക്കാൻ പഠിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മുങ്ങിയേക്കോ. എന്റെ അഡ്രസ് കളയാൻ പരിപാടിയാ മിക്കവാറും. ആശാൻ പണി പഠിച്ച നല്ല ശ്വാസമുള്ളത്. നീ എന്റെ ഇടക്ക് പിന്നെ പോയി പിടിച്ച ഞാൻ ഇടക്ക് പോയി പിടിച്ച് രണ്ടെണ്ണം കിട്ടിയാ. നീ രണ്ടെണ്ണം കിട്ടി കണ്ടാ. ജിന്നു രണ്ടെണ്ണം മീതോടെ പിടിച്ചിട്ടുണ്ട് വന്നത്. ഞാനൊന്നുമില്ല, ഇഷ്ടംപോലെ വരുന്നുണ്ട്. വരും വരും മീൻ വരും. ഇതേ കണ്ട ജിനു പട്ട പട്ട പട്ടേന്നും പറഞ്ഞിട്ട് ഇത്ര മീനെ പിടിച്ചിട്ടേക്കണ കേട്ടാ. ഞാൻ അങ്ങോട്ട് ഒരെണ്ണത്തിനെ പിടിച്ചിട്ടില്ല. എന്തായാലും ഞാൻ പിടിക്കും, രണ്ടുമണത്തിനെ പിടിക്കും. എന്തായാലും കണ്ടാ ഇത് കണ്ട ഇതിന്റെയൊക്കെ വലിപ്പം കണ്ടോ. ഞാൻ ശരിക്കും നമ്മുടെ അവിടെ ഇല്ലാത്ത മീൻ കേട്ടാ ഈ പരല്. അങ്ങനെ കിട്ടി അസ് കിട്ടി കിട്ടി. എനിക്കിട്ടില്ല, ചെറുതാണ്. ആദ്യം കിട്ടും കിട്ടും കിട്ടും. ദേ രണ്ടാമത്തെ പിടിച്ചിട്ടാ. അപ്പൊ ഞാനും കുട്ടനാട്ടുകാരനായിട്ടാ. ദേ കണ്ടല്ല രണ്ടാമത്തെ മീൻ ചാടിപ്പോലെടാ. ഞാൻ 200 പിടിക്കുന്നതല്ല അങ്ങനാകുമ്പോ. അതെന്തായാലും ഞാൻ പിടിക്കും പിടിക്കും. കണ്ടാ കണ്ടാ ചാടിപ്പോളെ എന്നെ പോയി പറഞ്ഞു കൊടുക്കും. അപ്പൊ ഇങ്ങനെയാണ് കുട്ടനാട്ടുകാർ മീൻ പിടിക്കുന്നത്. ഇവിടെ കണ്ടാ ചോറ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെയും പോകാൻ പറ്റും. ശരി ചോറ് മതിട്ടാ. കണ്ടാ ഞാൻ പിടിയാ. എന്നാ ഞാൻ മുങ്ങുന്നില്ലേ. ഒരു സ്ഥലത്ത് വെച്ചാൽ മതി കൈ. ഇപ്പോഴാണ് നമ്മൾ ട്രിക്കിലായിട്ട് വന്നേക്കണേ. ചോറെടുക്ക പെട്ടെന്ന് വേണം പോകാനായിട്ട്. കഴിച്ചേട്ടൻ മുങ്ങി വരുന്ന മീനുമായിട്ടായിരിക്കണ. കിട്ടിയാ? കിട്ടിയില്ല. ഞാൻ പഠിച്ചത് രണ്ടാഴ്ച എടുത്തിട്ടാ. ഞാൻ പഠിച്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടാ. ഇനി ഒരു എന്റെ ഇവിടെ അരമണിക്കൂർ 10 പറ്റില്ലേ. വലിയപ്പോഴേ മീൻ പിടിച്ചു. ഇപ്പോഴും പഠിക്കണമെന്ന് ശ്രമിച്ചിട്ട് പഠിക്കാത്ത എന്റെ അമ്മയുടെ അനിയത്തിന്റെ ഹസ്ബൻഡ് വരെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമ്മള് രണ്ട് മൂന്ന് മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് മീനെ എനിക്ക് കിട്ടിയത്. ജിനു ഇത്ര മീനെ പിടിച്ചത്.
മീനെ കിട്ടിയ മീനെ ഇല്ല കുറച്ചേരം ഡിലേ വന്നില്ലേ ആ ഡിലേ വന്നു നമ്മൾ റെസ്റ്റ് എടുത്തത് കൊണ്ടിട്ടേ മീനുകൾ മാറി അപ്പൊ മീൻ തേണ്ട ഇത്ര മീനുകടാ വലയിലുണ്ടായിരുന്ന അപ്പൊ അടുത്ത മീനെ പിടിക്കാനായിട്ട് ജീനു പോയിട്ടുണ്ട് ഇങ്ങനെയാണ് കുട്ടനാട്ടുകാര് പെട്ടെന്ന് ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ മീനെ പിടിക്കണം വെള്ളത്തിലാട്ട് അങ്ങോട്ട് പോവുക കയ്യിലെ ഫെവിക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട് വെറുതെ അങ്ങോട്ട് ചെല്ലുക വെള്ളത്തിലപ്പോഴേക്കും മീനുകൾ നമ്മുടെ കൈനകത്തോട്ട് കയറി വരുമല്ലോ ജീവിതം കണ്ടതേ വേണ്ട ഈ സാധനം നേരെ ഓടി വന്ന് കൈനകത്തോട്ട് കയറും അപ്പൊടാണ്ടേ ആ ചോറവന്റെ വായിലിരിക്കാൻ ഇതേണ്ടാ ചോറന്റെ വായിലിരിപ്പിട്ട ആ ജി അതേ ചോറ് തിന്നണ സമയത്ത് എന്നെ പിടിച്ചിട്ടിങ്ങോട്ട് പോന്നേക്കണത് ശരിക്കും നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യണം കേട്ടോ അല്ലാണ്ട് പെട്ടെന്നൊന്നും മീൻ കിട്ടില്ല കാര്യം അവിടെ ചെല്ലിട്ട് നമ്മളിങ്ങനെ കയ്യൊക്കെ ഒന്നിങ്ങനെ അനക്കി കൊടുക്കണം അനക്കി കൊടുക്കുമ്പോഴാണ് മീൻ ഇങ്ങനെ വന്ന് കയറണത് പതുക്കെ പതുക്കെ പോകും അപ്പൊ അത് ഓടിച്ച് എല്ലാവന്മാര് ഇടിച്ച് കയറിയാണ് നമ്മുടെ കയ്യിലോട്ട് കയറണം ആ കറക്റ്റ് സമയത്ത് അവനെ നമ്മള് അടക്കണം അതിലുള്ള രമാന്തക്കുറവൊക്കെയാണ് എനിക്ക് മീൻ അധികം കിട്ടാത്തത് എന്നാലും കയ്യിൽ വന്ന് മീൻ കയറണ്ട് സംഭവം അടിപൊളിയാ അടുത്ത മീൻ പടപട പടയെന്ന് പറഞ്ഞിട്ടാ വന്നത് അപ്പൊ കണ്ടല്ലോ ഇങ്ങനെയാണ് കുട്ടനാട്ടുകാർ പെട്ടെന്ന് ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ മീൻ പിടിക്കണം ഫസ്റ്റിലത്തെ മീൻ പിടിക്കണം വലയൊക്കെ കീറിപ്പോയല്ലോ വലയൊക്കെ കീറിപ്പോയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ഞാൻ മാത്രമല്ല അമ്മയൊക്കെ പിടിക്കും ആ എല്ലാരും പിടിക്കും കേട്ടാ എല്ലാരും ഇങ്ങനെ മീൻ പിടിക്കും അപ്പൊ വലയൊന്നും വേണ്ട മീൻ പിടിക്കാനായിട്ട് എന്നിട്ട് നേരെ ഇവനെ അങ്ങോട്ട് വറുത്ത് കൊടുക്കും അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചിലപ്പോ രണ്ടാമത് കഞ്ഞി വെക്കേണ്ടി വരും അന്നേരം അരി ഉണ്ടല്ലോ ഇവിടെ ഇഷ്ടം പോലെ നെല്ലൊക്കെ ഉള്ളതുകൊണ്ട് അരി എന്തായാലും ഇഷ്ടംപോലെ ഉണ്ട് ഒരു അരി ഉണ്ടാവും അതുകൊണ്ട് കുഴപ്പമില്ല അപ്പൊ എന്തായാലും മീൻ ഇങ്ങനെ പിടിച്ച് നമുക്ക് വെക്കാം ഇനിയിപ്പം നമ്മൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാൻ പോണിയാണ് നല്ല തൊട്ടാലോട്ടണ കയ്യുമായിട്ട് ഫെവിക്കുമായിട്ടുള്ള മീൻ പിടുത്തം വരുന്നു പിന്നെ ചെവി നൈസായിട്ട് ഇറങ്ങി പിന്നെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ ഇവിടുത്തെ പൂച്ചകൾക്കൊന്നും മീൻ പിടിക്കാൻ അറിയാമല്ല അവർക്കറിയാവുന്ന എല്ലായിടത്തെയും പൂച്ചേനെ പോലെ തന്നെ സംഭവം വലിയ വ്യത്യാസമൊന്നും ഇല്ല നമ്മുടെ ബക്കറ്റിനകത്ത് വേറെ വ്യത്യാസമൊന്നുമില്ല അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കണം കേട്ടോ അപ്പൊ ഇനി നമ്മൾ ഒരു മീൻ പിടുത്തം കൂടി ഉണ്ട് ഇനി രണ്ടാമത്തെ മീൻ പിടുത്തം പെട്ടെന്ന് നമ്മുടെ വല കീറിപ്പോയല്ലോ കീറിയ വല കൊണ്ടിട്ട് ഇനി എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഒരു സംഭവം ഉണ്ട് അത് നെക്സ്റ്റ് വീഡിയോയിലാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത് അത് വളരെ അതും ഞാൻ പരീക്ഷിക്കണമെന്ന് വിചാരിച്ച് വന്ന ഒരു സംഭവം തന്നെയാണ് അപ്പൊ നേരത്തെ ഞാൻ കണ്ടിട്ടുണ്ട് അപ്പൊ അത് നമ്മൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണിക്കാം അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കണം അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ബൈ രണ്ടടുത്തടിക്കാം ഇത്രയും അപ്പുറം.